ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബികോം സിക്സ്ത് സെമ്മിൻ്റെ ഇൻകം ടാക്സ് ആൻഡ് ജി എസ് ടി എന്ന് പറഞ്ഞ പേപ്പറിൽ പ്രധാനപ്പെട്ട ചില ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ. രണ്ട് ഭാഗങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തു. പ്രധാനപ്പെട്ട എസ് എ ടൈപ്പ് വരെ ചോദിച്ച് വരാൻ സാധ്യതയില്ല ചില കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞത് അല്ലേ. ഇനിയും ജി എസ് ടിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് ചെറിയ മാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ചോദിച്ചു വരും. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ടൈപ്സ് ഓഫ് ജി എസ് ടി എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാൽ അതിനെപ്പറ്റി ഐഡിയയില്ലാത്തവർ ഒന്ന് കൃത്യമായിട്ട് കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ടൈപ്സ് ഓഫ് ജി എസ് ടി എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇന്ത്യയിലെ ജി എസ് ടിയുടെ ടൈപ്പ് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് മൂന്ന് തരത്തിലാണ്. ആ മൂന്ന് തരത്തിലുള്ള ജി എസ് ടിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് പറയുന്നത്. ഓരോന്നും ചെറിയ മാർക്കിൻ്റെ ചോദ്യം, 100% നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അതേ അർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കിയിട്ട് വിത്ത് എക്സാമ്പിൾ സഹിതം ക്ലാസ്സിൽ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, എഴുതാൻ ശ്രമിക്കുക. ക്വസ്റ്റ്യൻ വന്നാൽ എന്ത് ചെയ്യുക, 100% അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പറയുന്നത് ടൈപ്സ് ഓഫ് ജി എസ് ടി ആണ്, ജി എസ് ടിയുടെ ടൈപ്സ്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കി വെക്കുക, ടൈപ്സ് ഓഫ് ജി എസ് ടി. ഇന്ത്യയിലെ ജി എസ് ടി ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് മൂന്ന് തരത്തിലുള്ളതാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് സി ജി എസ് ടി, മറ്റൊന്ന് എസ് ജി എസ് ടി ആൻഡ് ഐ ജി എസ് ടി. മൂന്ന് തരത്തിലാണ് ഇതൊക്കെ, സി ജി എസ് ടി, എസ് ജി എസ് ടി, ഐ ജി എസ് ടി. സി ജി എസ് ടി എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ്. സി ജി എസ് ടി സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, എസ് ജി എസ് ടി സ്റ്റേറ്റ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, ആൻഡ് ഐ ജി എസ് ടി എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേറ്റഡ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പേ, അതായത് നമുക്ക് നോട്ട്സ് വെച്ച് ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കുക. സി ജി എസ് ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ചാർജ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിനുള്ളിൽ, വെച്ച് നടക്കുന്ന സപ്ലൈസിന് സെൻട്രൽ ഗവൺമെൻറ്, അതായത് കേന്ദ്ര ഗവൺമെൻറ് ചാർജ് ചെയ്യുന്ന ജി എസ് ടി ആണേത് സി ജി എസ് ടി എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതായത് സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന സപ്ലൈസിന് ആര്, കേന്ദ്ര ഗവൺമെൻറ് ചാർജ് ചെയ്യുന്ന, ടാക്സ് ആണേത് സി ജി എസ് ടി എന്ന് പറയുന്നത്. അപ്പോൾ സി ജി എസ് ടി എങ്ങോട്ടേക്കാണ് പോവുക, കേന്ദ്ര ഗവൺമെൻറ്റിലേക്കാണ് പോവുക, ഓക്കെ. അപ്പം പിന്നെ എസ് ജി എസ് ടി, എന്ന് പറയുന്നതും സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന സപ്ലൈസിന് ചാർജ് ചെയ്യുന്നതാണ്. പക്ഷേ അത് ചാർജ് ചെയ്യുന്നത് ആരാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, അതായത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ എസ് ജി എസ് ടി എങ്ങോട്ടേക്കാണ് പോവുക, സംസ്ഥാന ഗവൺമെൻറ്റിലേക്കാണ് പോവുക. ഓക്കെ, അപ്പോൾ സി ജി എസ് ടിയും എസ് ജി എസ് ടിയും ചാർജ് ചെയ്യുന്നത് ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈസിനാണ്. ഓക്കെ, ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈസ്, അതായത് സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന സപ്ലൈസിന് ചാർജ് ചെയ്യുന്നതാണ് സി ജി എസ് ടിയും എസ് ജി എസ് ടിയും. ഓക്കെ, സി ജി എസ് ടി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് ചാർജ് ചെയ്യുന്നു, എസ് ജി എസ് ടി എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ് ചാർജ് ചെയ്യുന്നതാണ്. ഓക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന വരുമായി ജി എസ് ടി എന്ന് പറയുന്നത് എന്ത് ചെയ്യും, സി ജി എസ് ടി പറഞ്ഞു, ഒന്നുകൂടെ പറയാം. സി ജി എസ് ടി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിലേക്കും എസ് ജി എസ് ടി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിലേക്കുമാണ്. ഓക്കെ, പിന്നെയുള്ളത് ഐ ജി എസ് ടി. ഐ ജി എസ് ടി എന്ന് പറയുന്നത് ഇൻ്റഗ്രേറ്റഡ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ഇൻ്റഗ്രേറ്റഡ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ലെവിഡ് ഓൺ ഇൻ്റർ സ്റ്റേറ്റ് സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്. ഇൻ്റർ സ്റ്റേറ്റ് സപ്ലൈ, അതായത് സംസ്ഥാനങ്ങൾ തമ്മിൽ, ഇന്ത്യയിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ടേക്ക്, അങ്ങനെ ഇൻ്റർ സ്റ്റേറ്റ് സപ്ലൈസ് മേൽ ചാർജ് ചെയ്യുന്നതാണ് ഇത് ഐ ജി എസ് ടി എന്ന് പറയുന്നത്. ഓക്കെ, ഐ ജി എസ് ടി. ഈ ഐ ജി എസ് ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് എന്തിനു സമമായിരിക്കും, സി ജി എസ് ടി പ്ലസ് എസ് ജി എസ് ടി സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിനും അതേപോലെ തന്നെ സ്റ്റേറ്റ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സിനും സമമായിരിക്കും ഇത് ഐ ജി എസ് ടിയുടെ റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഐ ജി എസ് ടി എന്ന് പറയുന്നത് ഇൻ്റഗ്രേറ്റഡ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, അതായത് ഇറ്റ് ഈസ് എ ടാക്സ്, ഇറ്റ് ഈസ് ജി എസ് ടി ലെവിഡ് ഓൺ ഓൾ ഇൻ്റർ സ്റ്റേറ്റ് സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസ്, അതായത് സംസ്ഥാനങ്ങൾ തമ്മിൽ അല്ലേ, സംസ്ഥാനങ്ങൾ, അതായത് ഇറക്കുമതി കയറ്റുമതി പോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ ചാർജ് ചെയ്യുന്നതാണ് ഇത് ഐ ജി എസ് ടി എന്ന് പറയുന്നത്. ഐ ജി എസ് ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, സി ജി എസ് ടിക്കും എസ് ജി എസ് ടിയും കൂട്ടിക്കിട്ടുന്നതിന് തുല്യമായിരിക്കും, രണ്ടും കൂടെ ഉള്ളതായിരിക്കും ഇത് ഐ ജി എസ് ടിയുടെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഐ ജി എസ് ടിയിലെ വരുമാനം എന്ന് പറയുന്നത് അത് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും എന്ത് ചെയ്യും, ഷെയർ ചെയ്യും അവരുടെ മുൻകൂട്ടിയുള്ള തീരുമാനം അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ എഗ്രിമെൻ്റ് പ്രകാരം, അതായത് അവർ നിശ്ചയിച്ചിരിക്കുന്ന റേറ്റ് പ്രകാരം സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും എന്ത് ചെയ്യും, ഷെയർ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഏതിൽ നിന്നുള്ള വരുമാനം, ഐ ജി എസ് ടിയിൽ നിന്നുള്ള വരുമാനം. ഓക്കെ അല്ലേ. അപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം, ഓരോന്നായിട്ട് നോക്കുക. ഫസ്റ്റ് വൺ സി ജി എസ് ടി, ഒന്നാമത്തെ ടൈപ്പാണ് സി ജി എസ് ടി, സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ശ്രദ്ധിക്കാം, സി ജി എസ് ടി ഈസ് എ ടാക്സ് ലെവിഡ് ഓൺ ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈ. ഇൻട്രാ സ്റ്റേറ്റ് എന്ന് വെച്ചാൽ വിത്തിൻ ദ സ്റ്റേറ്റ്, നമ്മുടെ സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്നത്. ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈസ് ഓഫ് ബോത്ത് ഗുഡ്സ് ആൻഡ് സർവീസസ് ബൈ ദ സെൻട്രൽ ഗവൺമെൻറ്.
ആര് ചാർജ് ചെയ്യുന്നതാണ്? സെൻട്രൽ ഗവൺമെൻറ് ചാർജ് ചെയ്യുന്നതാണ്. ആൻഡ് വിൽ ബി ഗവേൺഡ് ബൈ ദി സി ജി എസ് ടി ആക്ട്. അതിനെ ഗവേൺ ചെയ്യുന്ന ആക്ട് ഏതാണ്? സി ജി എസ് ടി ആക്ട് ആണ്. ആൻഡ് വിൽ ബി ഗവേൺഡ് ബൈ ദി സി ജി എസ് ടി ആക്ട്. ഓക്കെ, രണ്ടാമത്തെ ശ്രദ്ധിക്കുക, എസ് ജി എസ് ടി, സ്റ്റേറ്റ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. എസ് ജി എസ് ടി ഈസ് എ ടാക്സ് ലെവീഡ് ഓൺ ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസ്. അതും ഇൻട്രാ സ്റ്റേറ്റ് സപ്ലൈ തന്നെയാണ്, ബൈ ദ സ്റ്റേറ്റ് ഗവൺമെൻറ്. പക്ഷെ ചാർജ് ചെയ്യുന്ന ആരാണ്? സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ്. ആൻഡ് വിൽ ബി ഗവേൺ ബൈ ദി എസ് ജി എസ് ടി ആക്ട്. അതിനെ ഗവേൺ ചെയ്യുന്ന ആക്ട് ഏതാണ്? എസ് ജി എസ് ടി ആക്ട് ആണ്. ഓക്കെ അല്ലേ. ഇനി നമുക്ക് ഈ സി ജി എസ് ടിയുടെയും എസ് ജി എസ് ടിയുടെയും ചെറിയൊരു എക്സാമ്പിൾ നോക്കാം. ഓക്കെ, മനസ്സിലാക്കിയിട്ട് എക്സാമ്പിൾ വെച്ചിട്ട് പഠിച്ചോളണേ. ഓക്കെ, ശ്രദ്ധിക്കാം. മേനോൻ ഈസ് എ ഡീലർ ഇൻ കേരള ഹു സോൾഡ് ഗുഡ്സ് ടു അജ്മൽ ഇൻ കേരള വെർത്ത് ₹20,000. അതായത് മേനോർ എന്ന് പറഞ്ഞ വ്യക്തി കേരളത്തിലെ ഒരു ഡീലറാണ്. അയാൾ എന്ത് ചെയ്യുന്നു? സോൾഡ് ഗുഡ്സ് ടു അജ്മൽ ഇൻ കേരള, കേരളത്തിലെ തന്നെ അജ്മൽ എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിക്ക് എന്ത് ചെയ്യുന്നു? ഗുഡ്സ് വിൽക്കുന്നുണ്ട്. വെർത്ത് ₹20,000, 20,000 രൂപയുടെ ഗുഡ്സ് ആണ്. ദ ജി എസ് ടി റേറ്റ് ഈസ് 18%. ജി എസ് ടി റേറ്റ് എന്ന് പറയുന്നത് 18%. ആ 18% എന്ന് പറയുമ്പോൾ അതിൽ ഏതൊക്കെ വരുന്നുണ്ട്? കംപ്രൈസിങ് ഓഫ് CGST റേറ്റ് ഓഫ് 9% ആൻഡ് SGST റേറ്റ് ഓഫ് 9%. ഓക്കെ, അതിൽ ജി എസ് ടി റേറ്റ് എന്ന് പറയുന്നത് 18%, അതിൽ CGST 9% SGST 9% ഓക്കെ. ഇൻ സച്ച് കേസ് ദ ഡീലർ കളക്ട് ₹3,600. അതായത് ഡീലർ എന്ത് കളക്ട് ചെയ്യും? അതായത് മേനോർ എന്ന് പറഞ്ഞ് ഡീലർ എന്ത് കളക്ട് ചെയ്യും? അജ്മലിൻ്റെ കയ്യിൽ നിന്ന് ടാക്സ് ആയിട്ട് ₹3,600 കളക്ട് ചെയ്യും. ഓഫ് വിച്ച് ₹1,800 വിൽ ഗോ ടു ദ സെൻട്രൽ ഗവൺമെൻറ്. അതായത് 9% CGST ആണ്. അപ്പോൾ ആ 9%, അതായത് ₹1,800 എങ്ങോട്ടേക്ക് പോവും? സെൻട്രൽ ഗവൺമെൻറ്റിലേക്കും പോവും. ആൻഡ് ₹1,800 വിൽ ഗോ ടു ദി കേരള ഗവൺമെൻറ്. ബാക്കി 9%, അതായത് ₹1,800 എങ്ങോട്ടേക്കും പോവും? കേരള ഗവൺമെൻറ്റിലേക്കും പോവും. ഓക്കെ അല്ലേ. അപ്പോൾ എക്സാമ്പിൾ നോക്കിയിട്ട് കൃത്യമായിട്ട് പഠിച്ചോളാം, മനസ്സിലാക്കിക്കോളാം. ഓക്കെ അല്ലേ. നെക്സ്റ്റ് മൂന്നാമത്തതാണ് IGST. IGST എന്ന് പറയുന്നത് ഇൻ്റഗ്രേറ്റഡ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ശ്രദ്ധിക്കുക, IGST ഈസ് എ ടാക്സ് ലെവീഡ് ഓൺ ഓൾ ഇൻ്റർസ്റ്റേറ്റ് സപ്ലൈസ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ആൻഡ് വിൽ ബി ഗവേൺഡ് ബൈ ദി IGST ആക്ട്. അതായത് IGST ഈസ് എ ടാക്സ് ലെവീഡ് ഓൺ ഇൻ്റർസ്റ്റേറ്റ്. മറ്റേത് രണ്ടും ഇൻട്രാ സ്റ്റേറ്റ് ആണ്, സംസ്ഥാനത്തിനുള്ളിലാണ്. ഇത് ഇൻ്റർസ്റ്റേറ്റ്, അതായത് സംസ്ഥാനങ്ങൾ തമ്മിൽ. ഇൻ്റർസ്റ്റേറ്റ് സപ്ലൈസ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ആൻഡ് വിൽ ബി ഗവേൺഡ് ബൈ ദി IGST ആക്ട്. അതിനെ ഗവേൺ ചെയ്യുന്ന ആക്ട് ഏതാണ്? IGST ആക്ട് ആണ്. IGST വിൽ ബി ആപ്ലിക്കബിൾ ഓൺ എനി സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഇൻ ബോത്ത് കേസസ് ഓഫ് ഇമ്പോർട്ട് ഇൻ ടു ഇന്ത്യ ആൻഡ് എക്സ്പോർട്ട് ഫ്രം ഇന്ത്യ. IGST ആപ്ലിക്കബിൾ ആകുന്ന സന്ദർഭം ഏതൊക്കെയാണ്? സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഇൻ ബോത്ത് കേസസ് ഓഫ് ഇമ്പോർട്ട് ഇൻ ടു ഇന്ത്യ, ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുക, ആൻഡ് എക്സ്പോർട്ട് ഫ്രം ഇന്ത്യ, ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുക. ഓക്കെ, ഇത് അതായത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്. ദ റവന്യൂ ഔട്ട് ഓഫ് IGST ഈസ് ഷെയർഡ് ബൈ ദ സ്റ്റേറ്റ് ഗവൺമെൻറ് ആൻഡ് സെൻട്രൽ ഗവൺമെൻറ് ആസ് പെർ ദ റേറ്റ് ഫിക്സഡ് ബൈ ദി അതോറിറ്റി. അതായത് IGST നിന്ന് വരുന്ന വരുമാനം എന്ന് പറയുന്നത് ആര് ഷെയർ ചെയ്തെടുക്കും? സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഷെയർ ചെയ്തെടുക്കും അവരുടെ അതോറിറ്റി ഫിക്സ് ചെയ്ത റേറ്റ് പ്രകാരം. ഓക്കെ, പിന്നൊരു കാര്യം, റേറ്റ് ഓഫ് IGST ഞാൻ പറഞ്ഞതാണ്. IGST റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? റേറ്റ് ഓഫ് CGST, റേറ്റ് ഓഫ് CGST പ്ലസ് റേറ്റ് ഓഫ് SGST. റേറ്റ് ഓഫ് CGST പ്ലസ് റേറ്റ് ഓഫ് SGST ആണ്. ഓക്കെ അല്ലേ. അതിൻ്റെ ചെറിയൊരു എക്സാമ്പിൾ നോക്കുക. ഇഫ് ഗുഡ്സ് ആർ മൂവ്ഡ് ഫ്രം തമിഴ്നാട് ടു കേരള, തമിഴ്നാട് നിന്ന് കേരളത്തിലേക്ക് ഗുഡ്സ്, ഇഫ് ഗുഡ്സ് ആർ മൂവ്ഡ് ഫ്രം തമിഴ്നാട് ടു കേരള IGST ഈസ് ലെവീഡ് ഓൺ സച്ച് ഗുഡ്സ്. ഏത് ടാക്സ് ആണ് അപ്ലൈ ചെയ്യുക? IGST ആണ്. ഓക്കെ അല്ലേ. അപ്പം നമ്മൾ GST മൂന്ന് ടൈപ്സ് പറഞ്ഞിട്ടുണ്ട്. CGST, SGST, IGST. ഓരോന്ന് എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക വിത്ത് എക്സാമ്പിൾ സഹിതം. ഓക്കെയാണേ. അപ്പോൾ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. 100% നമുക്ക് ചെറിയ മാർക്കിൻ്റെ സാധനങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു നോക്കുക, മനസ്സിലാക്കിയിട്ട് പഠിക്കുക, എന്താണ് അറിഞ്ഞ് പഠിക്കുക. എക്സാമിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ടാക്സ്, ഇന്ത്യയിലെ ടാക്സ് സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ അറിയുന്ന സമയത്തും മനസ്സിലാക്കുന്ന സമയത്തും ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്ത് വേണം? ഐഡിയ വേണം. അപ്പോൾ അതറിഞ്ഞ് പഠിച്ചു ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.